മാസ്ട്രോയുടെ എൻജിൻ പ്രശ്നമായിട്ട് വന്നതാണ്. അത് വാൽവ് ലീക്കാണെന്നാണ് തോന്നുന്നത്. നമുക്കത് അഴിക്കാതെ. ഇത് ചോട്ടു, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കടയിൽ വരുന്ന വണ്ടികളും കാര്യങ്ങളൊക്കെ നോക്കുന്ന ചോട്ടു. ആ ബായ് ഷെരീഫ് ബായ്, ഇത് ഷെരീഫ് ബായ് ആസാം. അത് പുറകെ നിൽക്കുന്ന മനു ഇവിടെ പത്തിരുള്ളതാണ്. അപ്പം നമുക്കാദ്യം ഇതിൻ്റെ സംഭവം നോക്കാം. മാസ്റ്റർ അത്യാവശ്യം നല്ല രീതിക്ക് ഇറങ്ങിയ വണ്ടിയാണ്. ഇത് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാൽവ് പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. അല്ലേ, ഇത് വെറുതെ കംപ്രഷൻ ഇല്ലാതെ കിടന്ന് അടിക്കുക വണ്ടി. ഇതാണ് ഇതിപ്പോൾ കൈ കൊണ്ട് നമുക്ക് കംപ്രഷൻ ഇല്ലാതാവും. വേണ്ട ഇത് വേണ്ട, ഇത് ചോട്ട് ചെയ്തെടുക്കണം. ഇത് വേണ്ട, ഇത് വെറുതെ ഇങ്ങനെ ചുമ്മാ കംപ്രഷൻ എന്ന് പറയുന്ന സാധനമില്ല. എന്നാൽ വാൽവാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല രീതിക്ക് ടൈറ്റില്ല. വാൽവ് കളയാത്ത കാര്യങ്ങളാണ്. വയറെല്ലാം നമ്മൾ എടുത്തിട്ടിരിക്കുകയാണ്. എല്ലാം ഊരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അവിടെ എല്ലാം അഴിച്ചു വിട്ട് ഓസും എല്ലാം ഊരി. ഇനി നമുക്ക് ഷോക്ക് അബ്സർവ് അഴിക്കണം. പിന്നെ ആക്സിൽ ഊരണം. ബാ മനു 12 കീ എടുക്കുക. നേരെ ഫസ്റ്റ് ഷോക്ക് അബ്സർ അങ്ങ് അഴിച്ചു വിടുക. കിട്ടുന്നുണ്ടോ ചോട്ടു? ഫസ്റ്റ് ടൈം എൻജിൻ അഴിക്കുന്ന വണ്ടികളായത്. ആ മെഷീനൊന്ന് കണക്ഷൻ കൊടുക്കണം മനു. ഒന്നേ നമുക്ക് ചെക്ക് ചെയ്യാൻ എന്താ പ്രശ്നമെന്നുള്ളത്. ഇത് വലിയ പ്രശ്നമാണ്. വാൽവ് ലീക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഓഫായിപ്പോയി. ഞാൻ ചൂട്ടും കൂടെ രാവിലെ പോയി എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്. രാവിലെ കട തുറന്നപ്പോൾ കസ്റ്റമർ വിളിച്ചതാണ്. നമ്മളത് അഴിച്ചെടുത്തിട്ട് നമുക്ക് നോക്കാതിരിക്കാൻ പറ്റും. ചെറിയ സൗണ്ടും കൂടി കിട്ടും. ഇനി ആക്സിലോട് അഴിച്ചിട്ട് കഴിഞ്ഞാൽ എൻജിൻ മൂരി എടുക്കാം. നമുക്ക് മൂരി എടുത്ത് കഴിഞ്ഞാൽ പടയെന്നും പറഞ്ഞ പരിപാടിയും ചെയ്യും. തൊട്ടോടെ ഇപ്പുറത്ത് പറ തൊട്ടു. ആക്സിലിൻ്റെ നാട്ടിൽ ഇപ്പുറത്താണ്, റൈറ്റ് സൈഡിലാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡ് ഓഫ് ചെയ്ത് കിടണം. ആ ഓഫ് ചെയ്തു. അത് ലൈറ്റ് ഇപ്പോൾ വേണ്ടല്ലോ. മണിവണ്ണ പെട്ടെന്ന് കേട്ടോ സാറേ. സാറാ മിഷനിങ്ങാ 15. ഇവിടെ ഇതിനെ അയച്ചെടുക്കണം. അപ്പുറത്തുനിന്ന് പിടിച്ചേക്കണേ. ഓയിലൊക്കെ നല്ല കണ്ടീഷൻ ഓയിലാണ് വണ്ടിക്കകത്ത് എടുക്കുന്നത്. കണ്ടോ, ഓയിലൊക്കെ നല്ല പുതിയ ഓയിൽ. കസ്റ്റമർ പറയുന്നത് എഞ്ചിന് ഒരു ചാൻസും ഇല്ലെന്നാണ് പറയുന്നത്. നമ്മളും ഇല്ല എന്നുള്ള ധാരണയിലാണ് വന്നത്. പക്ഷേ ഓയിലൊക്കെ നല്ല ഇതുണ്ടോ ചുട്ടു. ഇത് കണ്ടോ ഓയില്, ഓയിലൊക്കെ നല്ല നീറ്റ് ഓയിലാണ്. മെഷീനിങ് എടുത്ത് അല്ല ഇവിടെ ഇതിൻ്റെ ആക്സിൽ വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് വരുന്നത്. നമ്മൾ വേണ്ട പോയിട്ട് അയക്കേണ്ട ചുട്ടു കുറച്ച് ബാക്ക് അയക്കണം. ആക്സിൽ നമ്മൾ പുതിയ ആക്സിലാണ്ട് ഇവിടെ തട്ടം തോറും അവിടെ അപ്പോൾ മനു വേണ്ട അയച്ചെടുക്കുന്നുണ്ട്. കൊണ്ടാണ് വരുന്നുണ്ട്. ആ സൈഡിൽ കൂടെ കാണാൻ പറ്റത്തില്ല. എല്ലാം കൂടെ ഒന്ന് എന്നിട്ട് നമ്മളിവിടുന്ന് അവിടുന്ന് മനുവണ്ണം അത് അയച്ചെടുക്കും. എന്നിട്ട് നമ്മളിവിടെ പെരിയ അങ്ങോട്ട് പൊക്കുക. എഞ്ചിൻ അങ്ങോട്ട് പൊക്കിയിട്ട് ബാക്കൊന്ന് കിട്ടിക്കണം. വേറെ പ്രശ്നമുണ്ട്. നമ്മൾ ഇവിടുന്ന് കപ്പ അഴിച്ചു കിട്ടില്ല. സ്റ്റാറിങ് എടുക്കും. ഇപ്പുറത്ത് വന്നിട ചോട്ടു. ഇവിടെ വേറൊന്നും അഴിക്കാൻ ഉണ്ടോ? ഇപ്പുറത്ത് വേണ്ട കപ്പ അഴിക്കാനുണ്ട് ചോട്ടു. ഇത് വേണ്ട, ഇത് ഫിൽറ്ററിൻ്റെ മറ്റേ ഇതാ ക്ലച്ച് എയർ റിലീസാവുന്ന സിസ്റ്റം. അഴിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് സെറ്റാണ്. ചെയ്സ് ഊരുന്ന ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഹെഡ് വെക്കുന്ന വീഡിയോ ഇപ്പോൾ തന്നെ എടുക്കാറ്. അഴുക്ക് കയറി ഇരിക്കുന്നതുകൊണ്ട് സ്റ്റാർ എന്ത് ചെയ്യും? സ്റ്റാർ അഴുക്ക് കയറി ഇരിക്കുന്നതുകൊണ്ട് അത് കണ്ടുമില്ല. ഇപ്പോൾ ഊരി എടുക്കാറുണ്ട്. സ്റ്റാറിങ്ങനെ അങ്ങോട്ട് അഴിച്ചു കൊടുക്കുക. ഫ്രീ ആവും കേട്ടോ. പതിയെ വേണ്ട നല്ല ടൈറ്റാ. അതിന് കയറി സെറ്റായി. ഓടിക്കഴിഞ്ഞാൽ വലിയ തീരുമാനമൊന്നുമില്ല. പറ്റിയതാണ് ഇത്രയും കമ്പഷൻ പോലെ. പാത്രം എടുത്തോ ബോൾട്ടാ. കണക്ഷൻ കൊടുത്തേ. യാതൊരു വിധ പ്രശ്നവും കാണുന്നില്ല.
4 ടച്ച് ക്ലീനിങ് ആണ്. മെഷീനെ ലോഡ് വലിക്കത്തില്ല ചോട്ട്. നമ്മുടെ ഇതിൻ്റെ വലുതുണ്ട്, ഇതിൻ്റെ വലുത് കണക്ട് ചെയ്ത് ഇപ്പോൾ ആയി. അതെ ശരി, കൊണ്ടുപാടേ, ഓടിക്കൊണ്ടുപാടേ. എന്താ ആ പണി, എന്തോ അഴുക്ക ഇല്ലയോടാ. സഭയ്ക്കുള്ളിൽ ചിരിക്കുന്നത് കേട്ടോ. വലിയ മെഷീൻ കൊണ്ടുവരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഹൈ പവർ മെഷീൻ. കൊടുത്താ എത്ര അഴിയാത്ത ബോൾട്ട് നമുക്ക് അഴിക്കാം. എല്ലാം ഒന്നും ഇത് അഴിക്കാൻ നിൽക്കരുത്, പറഞ്ഞു മനുവച്ചരി ഇതാ മേടിച്ചു. 10 കിലോ ഉണ്ട്. കണ്ടിട്ടൊരു കുഴപ്പം തോന്നുന്നില്ല. അനുവേ എന്തോരം കഴിക്കും, എന്തായാലും 2 പേർക്ക് കഴിക്കാം. അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. എന്തുവാടേ ഇത്? ബട്സ് ഒന്ന് ആലോചന. എന്ത് എയർ വലി വലിക്കുന്നുണ്ട് കൂളിങ്ങിന് വേണ്ടി. ഫാൻ എയർ വലിക്കുന്നതിൻ്റെയാണ് അത്. കറക്റ്റ് വർക്കിംഗ് ആണ്. ഇനി നമ്മൾ ചാറന്തി ഷെർഫ് ബാഗ് വന്നോ അവിടെ. ഫുള്ള് കച്ചടയാണ്. 2 പേര് വീഡിയോയ്ക്ക് വന്നപ്പോൾ 2 പേർക്ക് ഡൗട്ട് ആരഴിക്കണമെന്നുള്ളത്. ഓ ബായ്, ക്രാങ്കോൽസിയിൽ പോയിട്ടുണ്ട് കേട്ടോ. ക്രാങ്കോൽസിയിൽ പോയിട്ട് എന്താ ഓയിൽ തള്ളി വരിക. അതാണ് ഈ വണ്ടി പണി മേടിക്കാനുള്ള ഏറ്റവും വലിയ കാരണം. എന്താ വെറുതെ കിടക്കരുത്. കംപ്രഷൻ എന്ന് പറഞ്ഞ സാധനം ഇത് കണ്ടോ, ചുമ്മാ കൈ കൊണ്ട് നമുക്ക് ഈ എൻജിൻ കറക്കിവിട. ഇതാണ് അവസ്ഥ. വെറുതെ കറങ്ങി ഒന്നെങ്കിലും ഏതായാലും അതിന് ഓയിൽ ഊറ്റാൻ. മനുവേ ആ പാത്രം എടുത്ത് ഓയിൽ ഊറ്റിട്ടില്ല. ഓയിൽ ഊറ്റാൻ പോവാം. ഓയിൽ പക്ക ഓയിലാണ്. 2-3 ദിവസമായതാണ് പറഞ്ഞത്. അത് ഊറ്റി നോക്കണം. എനിക്ക് തിരിച്ചൊഴിക്കാനൊന്നും പറ്റത്തില്ല. ഫുള്ള് ഓയിൽ സീൽ പോയിട്ട് ഓയിൽ മൊത്തം ഫുള്ള് ലീക്കാണ്. ഇതാണ്ട് ഫുള്ള് ലീക്കാണ്. ക്രാങ്ക് ഓയിൽ സീൽ പോയിട്ട് മൊത്തം ലീക്കാണ്. 4 സൈഡിൽ കൂടെ ലീക്കാണ്. പക്ഷെ അത് പുറത്തോട്ടില്ല. ഇവരിൻ്റെ എനിക്ക് നേരടിച്ചപ്പോൾ മൊത്തം വെള്ളോട്ട് തെറിച്ച് പോയി കാണും. അറിഞ്ഞു കാണത്തില്ല. ഹരിതാപകരം ഇച്ചിരി വേസ്റ്റിങ് എന്നാ മേശരി. മനമേശരി കവറില്ല അയച്ച് ഇതഴിക്കാൻ ബ്രീത്തർ. ഓ പ്ലഗൊക്കെ കട്ടർ വീണത് ബെൻഡായിപ്പോയി. പ്ലഗിൻ്റെ അവസ്ഥ ഉണ്ടോ. നല്ല ലീക്കുള്ള വണ്ടിയാണ്. ഓയിലും കുറവാണ്. ലീക്കാണ് പ്രശ്നം. വലിയ ലീക്കാണ്. ഇനിയുള്ളത് ഹെഡും സിലിണ്ടർ. അവസ്ഥ ഇത് കണ്ടോ. അവസ്ഥ കണ്ട വണ്ടി കൃത്യമായിട്ട് സർവീസൊക്കെ ചെയ്ത് പോകുന്ന വണ്ടിയാണ്. ഇതിൻ്റെ 4-ലൊന്നും ആയിട്ടില്ല. അത് ഭയങ്കര ഹൈപ്പായി പോയി. എടാ 10-ൻ്റെ എടുത്തടാ മനുമേശ്വരി. 10-ന് എടുത്തായിരുന്നു. ടെൻഷൻ ആദ്യം അയച്ചു വിട്ടിട്ട് നമ്മൾ ടൈമിങ് അയക്കാവും. ഫുള്ള് പീസാക്കേണ്ടി വരും. കഴുകുന്നതാണ് പണി. ശരിക്കും പണി കിട്ടും നമുക്ക് കഴുകാൻ. 5 ലിറ്റർ ഡീസലെങ്കിലും വേണം കഴുകാൻ. ഓ ടെൻഷറെല്ലാം പോയി. ടെൻഷർ പൊട്ടിപ്പോയി. ടെൻഷറാണ് ഇതിൻ്റെ പോയത്. കണ്ടോ ഒന്നുമില്ല. ഇതിങ്ങനല്ല ഇത് വർക്ക് ചെയ്യുന്നത്. കുറച്ചും കൂടെ ലെങ്തൊക്കെ വരും ഇതിന്. ഇപ്പോൾ പുതിയത് മേടിക്കുന്ന വീഡിയോക്കകത്ത് നമുക്കതിടാം. എന്നാലും കംപ്രഷൻ ഔട്ടാണ്. ഇല്ല ടെൻഷൻ്റെ അല്ല. എഞ്ചിനെ കഴിച്ചുവിടുക. കുറച്ച് വയ്ക്കുക. ടൈം ചെയ്യപ്പതി അങ്ങ് ഊരിയെടുക്കുക.
എടുത്തു കഴിഞ്ഞിട്ട് വീലാണ് എൻ്റെയും വീലാണ് വീൽ അഴിച്ചെടുത്ത് സെറ്റോടുകൂടി ഇങ്ങനെ പാക്ക് ചെയ്യണം. അങ്ങനെ ഒരു കവറിൽ നിന്ന് കവറിലോട്ട് നമ്മളെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെക്കുക. സിലിണ്ടറും ഇതും എല്ലാം കൂടെ പുറത്തുള്ളൊരു വട്ടിൻ്റെ കൊണ്ടുണ്ട്, അതങ്ങ് അഴിച്ചു മാറ്റണം ആദ്യം. അതെല്ലാം കൂടെ വെട്ടിക്കിടക്കുക. അത്യാവശ്യം നല്ല വണ്ടിയാണ് മാസ്ട്രോ. നമുക്ക് കുറച്ച് കസ്റ്റമറുണ്ട് മാസ്ട്രോ ഡിവറ്റ്. എല്ലാം പ്രശ്നം സർവീസ് കറക്റ്റ് ആയിരിക്കണം ഏത് വണ്ടിയാണേലും. എൻ്റെ മോനെ അവസ്ഥ ഭയങ്കര ദയനീയമായ അവസ്ഥ. അതെല്ലാം പണി വാങ്ങിച്ചു, നല്ല രീതിക്ക് പണി മേടിച്ചു. അതിന് വാൽവിൻ്റെ ലീക്ക് കൂടെ ചെക്ക് ചെയ്യട്ടെ. പാടിൻ്റെ അവസ്ഥയാണ്. ടെൻഷർ പോയിട്ട് ഈ പാട് ഈ ചെയിനെ കിടന്നടിക്കും. ഈ ടെൻഷർ ഇവനിങ്ങനെ പ്രസ് ചെയ്ത് നിർത്തും. പക്ഷെ എന്തോ പറ്റിയ പ്രസ്സിങ് കംപ്ലൈൻ്റ് ആയപ്പം ഈ ചെയിൻ അവന് തോന്നുന്ന രീതിക്ക് ഇങ്ങനെ അടിച്ചടിച്ച് ഞാൻ പൊട്ടിപ്പോയി. ഇനിയുള്ളത് ക്രാങ്ക് അഴിക്കണം, ക്രാങ്ക് ഒഴിക്കണം, ക്ലച്ച് അഴിക്കണം, സെൻറ്റർ അളക്കണം.